ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഹോട്ട് രണ്ട് നല്ല ക്യൂട്ട് ചെവികളും കണ്ണുകളും ഒക്കെ അതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന വീഡിയോ ആണ് കേക്ക് ഡെക്കറേഷൻ ചാലഞ്ച്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ ഓരോ തവണയും ഓരോ വെറൈറ്റി തീമിലാണ് നമ്മുടെ കേക്ക് ഡെക്കറേഷൻ ചെയ്യാറുള്ളത്. എന്നുവെച്ചാൽ നമ്മൾ റെയിൻബോ കേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, മെർമെയ്ഡ് കേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, ബാർബി കേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത്തവണ വെറൈറ്റി ചെയ്യാൻ പോകുന്നതാണ് യൂണിക്കോൺ കേക്ക് ഡെക്കറേഷൻ ചാലഞ്ച്. അപ്പൊ ഈ നല്ല അടിപൊളി ഭംഗിയുള്ള കേക്കുകളൊക്കെ നമുക്ക് ചെയ്തിരുന്ന ബ്ലിസ്ഫുൾ ബൈക്ക് എന്ന് പറഞ്ഞ പേജ് ആണ് കേട്ടോ. അപ്പൊ അവരുടെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുക, വേണ്ടവരൊക്കെ ചെക്ക് ഔട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ കേക്ക് ഡെക്കറേഷന് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ദാ ഫസ്റ്റ് തന്നെ വേണ്ട നമുക്ക് വിപ്പിംഗ് ക്രീം ആണ്. ആറ് കളേഴ്സിലുള്ള വിപ്പിംഗ് ക്രീം ഉണ്ട്. ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വയലറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ഷുഗർ ബോൾസ് ഉണ്ട്, സിൽവർ കളർ ഉണ്ട്, പേൾ കളർ ഉണ്ട്, പിന്നെ പർപ്പിൾ കളർ ഉണ്ട്, പിന്നെ ഫോണ്ടൻ ഉണ്ട്. ഫോണ്ടനിൽ പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ചോക്ലേറ്റ്സ് ആണ് ഉള്ളത്, ഡയറി മിൽക്ക് ഉണ്ട്, ഫെററോ റോഷർ ഉണ്ട്, പിന്നെ സ്കിറ്റിൽസ് ഉണ്ട്, പിന്നെ നമുക്ക് സ്പ്രിങ്കിൾസ് ആണ് ഉള്ളത്, വൈറ്റും പിങ്കും സ്പ്രിങ്കിൾസും, പിന്നെ യെല്ലോയും ഗ്രീനും സ്പ്രിങ്കിൾസ് ഉണ്ട്. പിന്നെ നമുക്ക് കുക്കീസ് ആണ് ഉള്ളത്, അതിൽ യൂണിപെക് ഉണ്ട്, ഡാർക്ക് ഫാന്റസി ഉണ്ട്, ഹൈഡൻ സീക്ക് ഉണ്ട്. അതിനുശേഷം പിന്നെ ഒരു സ്പ്രിങ്കിൾസിന്റെ റൗണ്ട് ആണ് വരുന്നത്. അതിൽ ഇതേ നല്ല റെയിൻബോ സ്പ്രിങ്കിൾസ് ഉണ്ട്, ഗോൾഡൻ സ്പ്രിങ്കിൾസ് ഉണ്ട്, ഒരു വയലറ്റ് നല്ല ഭംഗിയുള്ള ഒരു സ്പ്രിങ്കിൾസും ഉണ്ട്. പിന്നെ നമുക്ക് വേഫേഴ്സ് ആണ് വരുന്നത്. അതിലിതേ ഒരു ക്രീം കളർ വേഫർ ഉണ്ട്, സ്ട്രോബെറി വേഫർ ഉണ്ട്, നല്ല ചോക്ലേറ്റ് നല്ല റൗണ്ടിലുള്ള വേഫറും ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ യൂണിക്കോൺ നല്ല ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് ഫ്ലവേഴ്സും സ്റ്റാറും ഒക്കെ ടോപ്പിംഗ്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടലേക്ക് ആകട്ടെ, നമ്മൾ മൂന്നുപേരും ഭയങ്കര എക്സൈറ്റഡ് ആണ് യൂണിക്കോൺ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് നമ്മളെ യൂണിക്കോൺ കേക്ക് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ ഈ ചാനൽസിൽ നിങ്ങളാണ് വിന്നറെ ഡിസൈഡ് ചെയ്യുന്നത്. ഈ മൂന്ന് കേക്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഏതാണെന്നുള്ളത് നേരെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഇപ്പൊ തന്നെ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുടെ താഴെ ലിങ്ക് ഇട്ട് അതിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യാം. നമുക്ക് വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ എപ്പോഴത്തെയും പോലെ തന്നെ വിപ്പിംഗ് ക്രീം ആണ് ഉള്ളത്. ആറ് കളേഴ്സിലുള്ള വിപ്പിംഗ് ക്രീം ഉണ്ട്. അപ്പൊ ഓരോരുത്തരും രണ്ട് കളേഴ്സ് വീതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ കളർ ആർക്കൊക്കെ കിട്ടുക. എനിക്ക് പർപ്പിൾ കളറും യെല്ലോ കളറും ആ ഒരു കോംബോ വേണമെന്നുണ്ട് കേട്ടോ. എനിക്ക് ബ്ലൂ വേണ്ടത്. ശ്രീക്ക് എന്തിനാണെങ്കിലും പർപ്പിൾ കളർ ഇല്ലാതെ ഒരു കളി ഇല്ല കേട്ടോ. അതെന്തറിയോ, യൂണിക്കോൺ എന്ന് പറയുമ്പോൾ ഒരു പർപ്പിൾ തീമ് പിങ്ക് തീമോ എന്ന് പറയുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിട്ട്. ഇന്റെ യെല്ലോയും ബ്ലൂ ആണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഗ്രീനും പിങ്കും ആണ് കേട്ടോ കിട്ടിയത്. ഞാൻ പറഞ്ഞത് ബ്ലൂവും പിങ്ക് ആയിരുന്നു, പക്ഷെ ഗ്രീനും പിങ്കും ആയി. എനിക്ക് ഓറഞ്ചും പർപ്പിളും പർപ്പിൾ കിട്ടി, പക്ഷെ ഓറഞ്ച് കുഴപ്പമില്ല കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. എല്ലാവർക്കും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു കളർ നല്ലതാണെങ്കിൽ ഒരു കളർ വലിയ കുഴപ്പമില്ലാത്ത കളർ ആ രീതിയിലാട്ടോ കിട്ടിയത്. എനിക്കിത് പിങ്കും ഗ്രീനും ആണ് കേട്ടോ കിട്ടിയത്. ഇത് എന്ത് കോംബോ ആണ് എനിക്കൊരു യാത്ര. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് നല്ല ഭംഗിയുള്ള കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്താൽ അടുത്തത് കുറച്ച് കുഴപ്പമില്ല കുഴപ്പമാക്കുമെന്ന് തോന്നുന്നൊരു കളറാട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അത് എടുക്കാം. അപ്പൊ ഈ ഫസ്റ്റ് റൗണ്ടിലേക്ക് നമുക്കുള്ള കളേഴ്സ് ഒക്കെ കിട്ടിയിട്ട് എനിക്ക് പിങ്കും ഗ്രീനും ആണ് കിട്ടിയത്. എനിക്ക് എന്റെ ഫേവറേറ്റ് കളർ പർപ്പിളും കിട്ടിയത്, പക്ഷെ എന്റെ കോമ്പിനേഷൻ ഓറഞ്ച് ആണ് കിട്ടിയത്. എനിക്ക് അത് യെല്ലോയും ബ്ലൂ ആട്ടോ കിട്ടിയത്. അതിൽ ബ്ലൂ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ നമുക്ക് കിട്ടിയ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അത് ഞാനൊന്നും നോക്കി വെച്ചിട്ടില്ല, യാതൊരു ഐഡിയ ഇല്ല എങ്ങനെ ചെയ്യാന്ന്. ഞാനൊന്നും നോക്കിയിട്ടില്ല, പക്ഷെ കേക്കിൻ്റെ അത് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അത് ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ടിരുന്നു. അത് വെച്ചിട്ട് ഞാനൊരു ഡിസൈൻ ചെയ്യാൻ പോകാട്ടോ. ഞാനിത് ഇവിടുന്ന് ഈ താഴെ നിന്ന് തുടങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ ഇങ്ങനെ കൊടുക്കാം. ഞാനിത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് തുടങ്ങാണ് കേട്ടോ. ഇവിടുന്ന് ചെയ്യാം, അതാവുമ്പോ വലിയ കുഴപ്പമില്ലാതെ പോകും. ഞാനിതാ ഇവിടെ ഈ ബ്ലൂ കളർ വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാണ് കണ്ടത്, അതായത് ആ ഹോണിന്റെ തൊട്ട് താഴെ നല്ല ഭംഗിയിൽ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ അതന്നെയാണ് ആ ഒരു യൂണിക്കോൺ കേക്കിൽ ശ്രദ്ധിച്ചത് കേട്ടോ. ഞാനിത് അപ്പൊ സൈഡിൽ നിന്നാണ് ചെയ്തു തുടങ്ങുന്നത്, കാര്യം ഈ നോസിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് ആദ്യം മനസ്സിലാവണം. ഇതേ സൈഡിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തു വരികയാണ് കേട്ടോ. ഞാനിതേ ഒരു മാല പോലെ ഇതേ ഇവിടെ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഈ ഗ്രീനോട് അതേപോലെ തന്നെ തൊട്ടടുത്ത് ചെയ്യാം. അപ്പൊ എനിക്കിപ്പോ കിട്ടിയ നോസിൽ വലിയ കുഴപ്പമില്ലാത്ത നോസിലാട്ടോ, അധികം അങ്ങനെ വലുതായിട്ട് വരുന്നില്ല, കുഞ്ഞായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് വേണ്ട രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ ആ പിങ്ക് കൊണ്ട് ചെയ്ത പോലെ തന്നെ ഗ്രീനോണ്ട് ഇവിടെ ഒരു മാല പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ബാക്കിൽ ഒരു ചെറിയൊരു ഡിസൈൻ ചെയ്ത് നോക്കിയതാണ്. ഇനിയിപ്പോ ഇതിന്റെ നോസിലൊക്കെ എങ്ങനെയാണെന്നുള്ള എനിക്ക് മനസ്സിലായി. ബാക്കി ഓരോന്ന് ഞാൻ ഈ ഒരു ഡിസൈൻ ഫുള്ളാക്കി വരികയാണ്. ശ്രീ നല്ല അടിപൊളി റോസ് പൂ പോലെ ചെയ്തിട്ടുള്ളത്, നല്ല ഭംഗി ഉണ്ട് കേട്ടോ. കറക്റ്റ് ആ യൂണിക്കോണിന്റെ ഈ ഒരു ഹോണിന്റെ അതേപോലെ തന്നെ കളർ കേട്ടോ അതിന്. എനിക്ക് രണ്ടാമതായിട്ട് യെല്ലോന്റെ നോസിൽ വലിയ അടിപൊളിയാന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇത് കുറച്ച് വലിയ രീതിയിലാണ് വന്നത്. എന്തായാലും ഞാൻ ആ ഹോണിന്റെ താഴെ നല്ല കുഞ്ഞായിട്ടൊരു പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്, ക്ലിപ്പൊക്കെ ചെയ്ത പോലെ കേട്ടോ. നല്ല രസമുണ്ട് കാണാന്. ഞാനിതാ നേരത്തെ ചെയ്ത പോലെ തന്നെ പിങ്കും ഗ്രീനും ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ മാല പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു കാൻറ്റി കളർ കോമ്പിനേഷൻ ആണ് ഇവിടെ കിട്ടിയത്. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാര്യം ഇത് നോക്ക്. അത് ഓറഞ്ച് കളറ് ശരിക്കും അവൾക്ക് നല്ലതാട്ടോ കിട്ടിയത്. ആ ഓറഞ്ച് എന്ന് പറഞ്ഞപ്പോ അത്ര ഓറഞ്ച് കളർ അത്ര ഇഷ്ടമല്ല, ഞാൻ വിചാരിച്ചത് കൊളായി. പക്ഷെ രസമുണ്ട്. ഇതിന്റെ നോസിൽ അത്രയ്ക്ക് ശരിയില്ല, പർപ്പിൾ കളർ നല്ല രസമുണ്ട്, നോസിൽ വലിയ ശരിയില്ലാന്നേ ഉള്ളൂ. ഇതിന്റെ കേക്കിനെ പറ്റി ആരും അഭിപ്രായം പറയുന്നില്ല.
ഷാമിന്റെ കേക്ക് ഇങ്ങനെ അതിന്റെ മാല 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 ഞാൻ ഇങ്ങനെ ബാഗിൽ ഇങ്ങനെ മാല പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കേ കിട്ടിയ ഗ്രീനിന്റെ നോസിന് നല്ല അടിപൊളി നോസിലാട്ടോ. പക്ഷെ അതിനെക്കാട്ടി നല്ലോണം ചെയ്യാൻ പറ്റുന്നത് പിങ്ക് കൊണ്ടാണ്. അപ്പൊ ഞാൻ ആ ബ്ലൂ കളർ പൂ കൊടുത്തതിന്റെ സൈഡിൽ ആ യെല്ലോ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിലും കൊടുത്തിട്ടുണ്ട്. പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മാല പോലെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ശ്രീ നല്ല അടിപൊളിയായിട്ട് നല്ല ഹെവി ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ പല പല കളർ വെച്ച് ഭയങ്കര കളർഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. ഈ പർപ്പിളും ഓറഞ്ച് കോമ്പിനേഷൻ നല്ല ഭംഗിയാക്കാൻ വേണ്ടി നമ്മള് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു 4-5 മണിക്കൂർ ആവാറുണ്ട്. ശ്രീന് നമ്മള് വെയിറ്റ് ചെയ്തിരിക്കാതെ ഞങ്ങളത് കഴിഞ്ഞാലും ശ്രീ ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കും. അഞ്ചൊക്കെ നല്ല സിമ്പിൾ ആയിട്ട് ഇവിടെ ഈ ഹോണ്ട് എടുത്ത് നല്ലൊരു സർക്കിളിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടാണ്. ഞാനിത് യെല്ലോ കളറുകൊണ്ടും ബ്ലൂ കളറുകൊണ്ടും ഇവിടെ ഈ യൂണിക്കോണിന്റെ ഹെയർ പോലെ ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഹെയർ പോലെ ആയി വരുമോന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ കൊറേ നേരമായി ഗൈസ് ഇവരെ കാത്തു നിൽക്കുന്നു. ഇവരെ ആരും ഡെക്കറേഷൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പൊ ഫസ്റ്റ് ഞാൻ യൂണിക്കോണിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ ചെയ്തത്. ഇതേ ഓറഞ്ച് കളറിൽ ഡെക്കറേഷൻ ഇവിടെയും പെർപ്പിൾ കളറിൽ ഇവിടെ ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ട്യൂബ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ ഇത് വൈറ്റ് കളർ, രണ്ടും വൈറ്റും പെർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇവിടെ വന്നത്. അതെനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനിത് വിപ്പിംഗ് ക്രീം കൊണ്ടുള്ള ഡെക്കറേഷൻ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ ഒരു ക്ലിപ്പിൽ ഇങ്ങനെ കുത്തിയേക്കുന്ന പോലത്തെ ഒരു സംഭവം ഇവിടെ ചെയ്തിട്ടുണ്ട്. പൂക്കൾ ബ്ലൂവും യെല്ലോയും കൂടി വെച്ചിട്ട് പിന്നെ ഈ ചെവിന്റെ സൈഡിൽ കുഞ്ഞിയായിട്ട് ബ്ലൂ കളർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ഇവിടുന്ന് യൂണിക്കോണിന്റെ ഹെയർ പോകുന്ന പോലെ ഞാൻ ഈ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് കിട്ടിയ വിപ്പിംഗ് ക്രീം കൊണ്ട് ഞാൻ ചെയ്തത് എങ്ങനെയാണ് കേട്ടോ. ഒരു പർപ്പിൾ കളറിൽ ഞാൻ ഇവിടെ ചെറിയൊരു ഡെക്കറേഷൻ ഫ്രണ്ട് സൈഡിൽ കൊടുത്തു. ബാക്കി ഡെക്കറേഷൻ ഞാൻ ബാക്കിൽ ഇതേ ഇങ്ങനെ ഒരു മാല പോലെ അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഇവരൊക്കെ ഹെവി വർക്ക് കൊടുത്തപ്പോ ഞാൻ അതേ സിമ്പിൾ ആയിട്ട് ബാക്കിൽ ഒരു മാല മാത്രം വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത് നോക്കിയിരിക്കുന്നു ഷാമി ഇത്രയും നേരോളം പണിയൊക്കെ കഴിഞ്ഞിട്ട്. ഇനി അടുത്ത റൗണ്ട് വരാനുള്ളത് നമുക്ക് ഷുഗർ ബോൾസ് ആണ്. സിൽവറും പിന്നെ പേളും പർപ്പിൾ കളറും ഷുഗർ ബോൾസ് ഉണ്ട്. പർപ്പിൾ കളറാണ്, എനിക്ക് പേള് കിട്ടിയാൽ മതി. ആ പേള് കിട്ടിയാലും മതി കേട്ടോ. എനിക്ക് സിൽവർ ആയാലും മതി ഗൈസ്. അതല്ല, എനിക്ക് ഒരുവിധം ഇത് കിട്ടിയാലും ഓക്കെ ആണെന്നുള്ള ലെവലാണ്. അപ്പൊ എന്തായാലും നമുക്ക് ലോട്ടറി കേട്ടോ. ഇനി നമുക്ക് ഷുഗർ ബോൾസിന്റെ ലോട്ടറി എവിടെ എനിക്ക് പേള് ഷുഗർ ബോൾസ് കിട്ടിയത്. എനിക്ക് സിൽവർ ഷുഗർ ബോൾസ് ആട്ടോ കിട്ടിയത്. പർപ്പിൾ ഷുഗർ ബോൾസ് ആട്ടോ കിട്ടിയത്. കുഴപ്പമില്ല, ഇതായിട്ട് മാച്ച് ചെയ്ത് പോകും. നല്ല ഭംഗി ഉണ്ടാവും, അതെനിക്ക് ഇഷ്ടമായി. സിൽവർ ഷുഗർ ബോൾസ് ഇതാണ് കേട്ടോ. ഇതിൽ രണ്ട് സൈസിലുള്ള ഉണ്ട്. അപ്പൊ എനിക്ക് ഇടാൻ നല്ല സുഖാട്ടോ, വേണ്ടതുപോലെ എടുക്കാം. എനിക്ക് പർപ്പിൾ ആണ് കിട്ടിയത്, ഇത് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. എനിക്ക് നല്ല പേള് നല്ല ഭംഗിയുള്ള ഷുഗർ ബോൾസ് ആട്ടോ കിട്ടിയത്. ഞാൻ ആദ്യം തന്നെ ഇവിടെ ചെയ്യാൻ പോകുന്ന ക്യാമറ ഇവിടെ വന്നാൽ ഞാൻ കാണിച്ചത് എനിക്ക് കാണുന്നത്. അപ്പൊ ഞാൻ ഈ ഷുഗർ ബോൾസ് ഈ കണ്ണിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ചു കൊടുക്കാണ് കേട്ടോ. ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് മുഴുവൻ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം, ഭംഗിയുള്ളതിനനുസരിച്ചിട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടേ, നല്ല ഭംഗിയാണ്. കണ്ണിന്റെ സൈഡിൽ ഇങ്ങനെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ആ ബുദ്ധി തോന്നിയില്ല, എനിക്ക് ആ ബുദ്ധി തോന്നിയെങ്കിലും പക്ഷെ എനിക്ക് ചെറിയ ഷുഗർ ബോൾസ് ആയത് കൊണ്ട് അങ്ങനെ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഭംഗി ഉണ്ടാവില്ല. ഞാൻ എനിക്കിത് പേളാണ് കിട്ടിയത്. അപ്പൊ ഇത് ഞാനിത് ഈ ഫ്രണ്ടിലെ ഡിസൈൻറെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അതന്നെ മതി, നല്ല ഭംഗി ഉണ്ടാവും, വൈറ്റും പർപ്പിളും കൂടി കോമ്പിനേഷൻ കാണാൻ. ഞാനിത് ഈ മാല പോലെ കൊടുത്ത് ഡിസൈൻറെ ഉള്ളിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഞാനിത് ആ സിൽവർ ഷുഗർ ബോൾസ് വെച്ച് വെച്ച് ഈ ലെവലായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി സിൽവർ ഷുഗർ ബോൾസ് കണ്ണിന്റെ ഈ മേലെ ലിഡിന്റെ അവിടെയും വെച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വാലിന്റെ കണ്ണിന്റെ വാലിട്ട ഭാഗത്തേക്ക് വലുതും വെച്ചിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കാം. ഞാനിത് ഈ ഷുഗർ ബോൾസ് ഞാൻ നേരത്തെ ചെയ്ത ഡിസൈൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇതേ ഫ്രണ്ടിൽ ഡേ പോലെ ഇവിടെ ഇങ്ങനെ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം യൂണിക്കോണിന്റെ ഭംഗി ഇങ്ങനെ അത് ആ ഒരു ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഞാൻ അത് അവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ യൂണിക്കോണിന്റെ ഇതേ ഫ്രണ്ടിലുള്ള ഡിസൈൻ്റെ മുകളിൽ ഷുഗർ ബോൾസ് ജസ്റ്റ് ഇങ്ങനെ ഇട്ടതേ ഉള്ളൂ. ബാക്കി ഡിസൈൻസ് ഞാനിത് ഈ ഒരു പർപ്പിൾ കളർ വെച്ച് ഫില്ല് ചെയ്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇവിടെ ചെയ്ത ഈ യൂണിക്കോണിന്റെ ഹെയർ ബ്രെയ്ഡ് പോലെ തന്നെ ഈ സൈഡിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് ഒരു ഈവൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ രണ്ട് സൈഡിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് സൈഡിൽ ഈ പൂവിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ചും കൂടി ഡിസൈൻസ് ചെയ്തു കേട്ടോ. ഇനി അതിന്റെ മുകളിൽ നമുക്ക് നേരത്തെ കിട്ടിയ ഷുഗർ ബോൾസ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ വിപ്പിംഗ് ക്രീം കൊണ്ട് ചെയ്ത ഡിസൈനൊക്കെ വളരെ കുറവാണെന്ന് തോന്നിയുണ്ട്. ഞാൻ നല്ല നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫുള്ളായിട്ട് ഞാൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചുതരാം. ഞാനിത് വിപ്പിംഗ് ക്രീം കൊണ്ട് ബാക്കി ഈ ഒരു ഫ്രണ്ടിലത്തെ ഡിസൈൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ ഇത് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ ബാക്കിൽ ഇങ്ങനെ എത്തിച്ചു. ഈ സൈഡിൽ ഇത് ഇത്രയും ചെയ്ത് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലുക്ക് ഇതായി ഇതേപോലാണ് കേട്ടോ. ഞാനിത് ഫ്രണ്ടിൽ ഈ ഒരു ഡെക്കറേഷൻ ചെയ്ത് പേർപ്പിൾ കളർ വെച്ചിട്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇതേ ബാക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് കിട്ടി ലാസ്റ്റ് കിട്ടി ഷുഗർ ബോൾസ് ഒക്കെ ഇവിടെ ടോപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാനിതേ പിങ്കും ഗ്രീനും കൂടെ ഫ്രണ്ടിൽ ഇവിടെ അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കൂടെ മൊത്തം കൊടുത്ത് പിന്നെ ബാക്കിൽ ഇങ്ങനെ ഒരു മാല പോലെ അങ്ങനെ ഒരു ഡിസൈനിൽ കൊടുത്ത് ഷുഗർ ബോൾസ് അതിന്റെ ഉള്ളിൽ ഇട്ടെടുത്ത്. ഇന്റത് ഇതാ നല്ല ബ്ലൂവും യെല്ലോവും കളറിലാണ് കേട്ടോ, തീമിലാണ് കിടക്കുന്നത്. ആദ്യം ഞാനിവിടെ ഫ്ലവർ വെച്ചു, അതിന്റെ ചുറ്റിലും രണ്ട് ബ്രെയ്ഡ്സ് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബ്ലൂവും യെല്ലോയും കളറിൽ. അതിൽ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടു. ചെവിന്റെ സൈഡിൽ ഞാൻ ഷുഗർ ബോൾസ് രണ്ടെണ്ണം അങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ കുഞ്ഞി സ്റ്റഡ് പോലെ. അങ്ങനെയാണ് എന്റെ യൂണിക്കോൺ കേക്ക് ഉള്ളത്. അപ്പൊ ഇനി അടുത്ത റൗണ്ട് നമുക്ക് വരാൻ പോകുന്നത് ഫോണ്ടൻ ആണ്. അപ്പൊ ഏത് കളർ ഫോണ്ടൻ ആണ് കിട്ടുക നോക്കാം. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അപ്പൊ ഫോണ്ടൻ എനിക്ക് യെല്ലോ വേണം കേട്ടോ. എനിക്ക് ഏത് കിട്ടിയാലും കണക്കാക്കാം. ഏത് കിട്ടിയാലും പിങ്ക് വേണ്ട, എനിക്ക് വേറെ ഏതായാലും മതി. കാരണം ഇതിലുണ്ടല്ലോ, എനിക്ക് പിങ്ക് ആയിട്ട് കിട്ടിയത്, എനിക്ക് ബ്ലൂ ആയിട്ട് കിട്ടിയത്, അതിലുള്ളത് എനിക്ക് ഇതിന്റെ കൂടെ പിങ്ക് മാച്ച് ആയി പോകും. ഇന്റെ നല്ല ബ്ലൂ കളർ ഫോണ്ടൻ ആണ് കേട്ടോ. അതിന്റെ കൂടെ കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഫോണ്ടന് മിക്സ് ചെയ്യുന്ന സമയത്ത് കോൺഫ്ലോർ ആവശ്യമുണ്ട്. എനിക്കിതേ പിങ്ക് ഫോണ്ടൻ ആണ് എനിക്ക് കേക്കിന് മാച്ച് ആയിട്ട് പോകട്ടോ. എനിക്ക് യെല്ലോ ഫോണ്ടൻ ആണ് കിട്ടിയത്, അതില് ഫോണ്ടൻ കട്ടർ ആയിട്ട് സ്റ്റാർ ഷേപ്പ് ആണ് എനിക്ക് കിട്ടിയത്. ഒരു ചെറിയ രീതിയിലൊരു ഫ്ലവർ ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് കിട്ടിയത്. ഇതില്ലേ സ്റ്റാറും യൂണിക്കോണും ഏകദേശം നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ്. അപ്പൊ എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായത്. ഞാനിതാ കോൺഫ്ലോറിൽ ഇതാക്കിയിട്ട് ഈ കട്ടർ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റാർ ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ആ കുഴപ്പമില്ല, ഇങ്ങനെ കുറെ സ്റ്റാറുകൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് യൂണിക്കോണിന്റെ ഒരു കുഞ്ഞു ഫ്ലവർ. ഞാനിത് ഈ ബ്ലൂ കളർ ഈ ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നോക്കാം എങ്ങനെ കിട്ടുകയെന്ന്. എനിക്കൊരു ഐഡിയ ഉണ്ട് കേട്ടോ, ഞാനത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഈ ഷേപ്പ് നമ്മൾ എടുത്തിട്ട് ഇതാ ഈ യൂണിക്കോണിൻ്റെ ഈ നെറ്റീൻ്റെ അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ആ നല്ല ഭംഗിയുണ്ട്. ഇനി അതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ സ്റ്റാർ ഷേപ്പ് ഞാൻ അത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റാർ കാണുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പർപ്പിൾ കളറും യെല്ലോ കളറും കൂടെ നല്ല രസമുണ്ട് ആ ഒരു കോമ്പിനേഷൻ കാണാൻ വേണ്ടിയിട്ട്. വെച്ചിട്ടുള്ള ഡിസൈനും ചെയ്തു കേട്ടോ. ഞാൻ ചെയ്തവിടെ ആ ഇതാ ഇത് മൊത്തം ഞാൻ ഫോണ്ടന്റ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിൽ ഞാൻ ഇതേപോലെ നേരത്തെ കിട്ടിയ ഷുഗർ ബോൾസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഹോണിന്റെ മുകളിൽ കണ്ട കുഞ്ഞൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഞാൻ ഫോണ്ടന്റ് വെച്ചിട്ട് ഇത് ഇവിടെ കുഞ്ഞി ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ക്യൂട്ടായ ബ്ലഷ് പോലെ. ഞാൻ ഫോണ്ടന് വെച്ചിട്ട് ഇതേ കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ദേ ഇവിടെ ഫുള്ള് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പർപ്പിൾ യെല്ലോ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തതാണ്. ഇവിടെ ഫുള്ള് ഞാൻ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഷുഗർ ബോൾസിലുള്ള വലിയ ഷുഗർ ബോൾസ് എടുത്തിട്ട് ഈ ചുറ്റും ഇങ്ങനെ വെച്ചെടുക്കാണ് കേട്ടോ. ഞാനിതേ അവസാനത്തെ ഫോണ്ട് ഇത് അവിടെ വെച്ചെടുക്കാൻ പോകണം. ഞാനിതേ കുഞ്ഞു കുഞ്ഞു ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും വെച്ചെടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടത്. അത് വന്നപ്പോൾ നല്ല ഭംഗി, നല്ല ക്യൂട്ടായത്. യൂണിക്കോൺ കേക്കിന്റെ രൂപം എങ്ങനെയാണ് കേട്ടോ. ഞാനിത് പർപ്പിൾ കളർ വെച്ചിട്ടുള്ള എന്താണ് വിപ്പിംഗ് ക്രീമും പിന്നെ നമ്മുടെ ഷുഗർ ബോൾസും ഫോണ്ടന്റും എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെയൊരു ഡിസൈൻ ആണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഞാനിതേ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഫോണ്ടനൊക്കെ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. പിന്നെ ഇതേ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഇവിടെ ചുറ്റിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ടന് വന്നതിന് ശേഷം ഞാനിത് ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഹോണിന്റെ മുകളിൽ കുഞ്ഞു പൂക്കൾ ഉള്ള പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിന്റെ മുകളിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് നേരത്തെ ചെയ്തത്. പിന്നെ ഷുഗർ ബോൾസ് വെച്ചിട്ട് ഞാൻ ഈ ചുറ്റും ഇങ്ങനെ ഒരു ഡിസൈൻ കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടിൽ നമുക്ക് വരുന്നത് സ്പ്രിങ്കിൾസ് ആണ്. പിങ്കും വൈറ്റും സ്പ്രിങ്കിൾസ് ഉണ്ട്, പിന്നെ യെല്ലോയും ഉണ്ട്, ഗ്രീനും ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ലോട്ടഡാ, എനിക്ക് അതിൽ യെല്ലോയോ പിങ്കോ വൈറ്റോ കിട്ടിയാൽ മതി. ഗ്രീൻ എനിക്ക് തീരെ വേണ്ട, എനിക്ക് യെല്ലോ വേണ്ട, ബാക്കി രണ്ട് ഇട്ടേ എനിക്ക് യെല്ലോ മതിയായിരുന്നു. എനിക്ക് യെല്ലോ കിട്ടി, എനിക്ക് പിങ്ക് ആൻഡ് വൈറ്റ് ആട്ടോ കിട്ടിയത്, എനിക്ക് ഗ്രീൻ സ്പ്രിങ്കിൾസ് ആട്ടോ കിട്ടിയത്. ഇതിനായിട്ട് മാച്ച് ചെയ്ത് പോവാണ്. നേരത്തെ അതേപോലെ തന്നെ നല്ല ലക്കിന് കിട്ടിട്ടോ. എനിക്ക് കറക്റ്റ് യെല്ലോ, പക്ഷേ ഈ സ്റ്റാർസ് യെല്ലോ ആണ് ഇവിടെ. അപ്പൊ ഇതിൽ യെല്ലോ സ്പ്രിങ്കിൾസും കൂടെ വന്നാൽ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് യെല്ലോ ആയിരുന്നു കേട്ടോ വേണ്ടിയിരുന്നത്, യെല്ലോ. പക്ഷെ മറ്റേതാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ലെവലിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് കിട്ടിയ സ്പ്രിങ്കിൾസ് ഇതൊക്കെയാണ് കേട്ടോ. എന്റെ നല്ല ഭംഗിയുള്ള ഒരു പിങ്കും പിന്നെ വൈറ്റും ആണ്. എന്റെ ഇത് ലൈറ്റ് ഗ്രീൻ ആണ്, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്റെ നല്ല ബ്രൈറ്റ് യെല്ലോ ആണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇനി നമുക്ക് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് തുടങ്ങാം. ഇന്റതിന്റെ ഈ കളർ കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റൂട്ടോ. ഈയിലുള്ള പിങ്ക് വന്നാൽ ഈ പിങ്കും വൈറ്റും കൂടെ ഞാൻ വെച്ചിട്ട് ബാക്ക് സൈഡിൽ ഇങ്ങനെ ഡിസൈൻ കൊടുക്കുകയാണ്, ഈ ചുറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിൽ ചെയ്യണമെന്ന് നോക്കാം. ഞാനിത് പിങ്ക് ഫോണ്ടന്റെ ആണെങ്കിൽ ഓരോ ഓരോ സ്പ്രിങ്കിൾസ് ആയിട്ട് ഇവിടെ കുത്തി കൊടുക്കാനായിട്ട് അവര് എന്നെ കളിയാക്കുന്നത്. ഞാനിത് എനിക്ക് കിട്ടിയ യെല്ലോ സ്പ്രിങ്കിൾസ് ഇവിടെ താഴെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. ബാക്കി ഡിസൈൻസും കൂടെ ചെയ്തിട്ട് ഇവിടെ കൂടെ നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് തരാം. ഇവർക്ക് ഞാനിങ്ങനെ ഈ സ്പ്രിങ്കിൾസ് കുത്തി വെക്കുന്ന എന്റെ ചിരിയായിരുന്നു ഗൈസ്. അതങ്ങനെ ഇങ്ങനെ ഇടല്ല, ഓരോന്ന് കുത്തി കുത്തി വെക്കാൻ കിട്ടും. പക്ഷേ ഈ പിങ്കിന്റെ കൂടെ ഈ ഗ്രീൻ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. മറ്റേത് കുറെ ഇടുന്ന സമയത്ത് ബോറായി.
ഞാനീ പിങ്കും വൈറ്റും ഇതാ ഇവിടെ ഇതേപോലെ ഇങ്ങനെ ചുറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ചെയ്യട്ടെ വേറെ എവിടെയെങ്കിലും വേണോ എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാ സ്പ്രിങ്കിൾസും ഇവിടെ ടോപ്പിൽ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്, ബാക്കി ബാക്ക് സൈഡിൽ ഞാൻ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഞാൻ ചെയ്യുന്നുള്ളൂ, ബാക്കി ഇനി നമുക്ക് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പറ്റും. ഞാൻ ഓരോരോ സ്പ്രിങ്കിൾസും നുള്ളിയെടുത്തിട്ട് ഓരോന്ന് കുത്തി വെച്ചിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ എന്റെ കഴിഞ്ഞ പരിപാടി. ഞാനിവിടെ പിങ്കും വൈറ്റും വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ബ്ലൂവിന്റെ മേലെ കുറച്ച് പിങ്കുകളും വൈറ്റും ഇട്ടിട്ടുണ്ട്, പിന്നെ ഈ സൈഡിലും കുറച്ച് ഇട്ടിട്ടുണ്ട്, ഈ ഹോണിന്റെ മോളും കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സിൽവർ ഷുഗർ ബോൾസ് എപ്പോഴും എനിക്ക് കിട്ടും അല്ലേ, അരുവിതൊക്കെ എനിക്കാണ് കിട്ടാറ്. ഇനി നമുക്ക് അടുത്ത റൗണ്ടിൽ വരാൻ പോകുന്നത് ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ്സിൽ ഇതേ ഡയറി മിൽക്ക് സിൽക്ക് ഉണ്ട്, പിന്നെ സ്കിറ്റിൽസ് ഉണ്ട്, പിന്നെ ഫെറേറോ റോഷർ ഉണ്ട്. എനിക്കത് ഫെറേറോ റോഷർ മതി കേട്ടോ. എനിക്ക് സ്കിറ്റിൽസ് വേണമെന്നുണ്ട്, പക്ഷെ എന്നാലും ബാക്കിയുള്ള കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് ഏതാണുള്ള ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഇതൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ കേക്കിന്റെ രൂപം തന്നെ മാറി വരാലോ. ഇതുവരെ നല്ല ഭംഗിയായിരിക്കും, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ടേസ്റ്റ് കൂടും, പക്ഷെ ഭംഗി കുറച്ച് കുറയും. അപ്പൊ നമുക്ക് ഇനി ചോക്ലേറ്റിന്റെ ഉള്ളിലേക്ക് പോവാം. ഇനി നമുക്ക് ചോക്ലേറ്റിന്റെ ലോട്ട് ഇടാം. ഞാൻ പറയുന്നത് ഫെറോ റോഷർ എനിക്ക് കിട്ടേ. അയ്യോ അത് ഫെറോ റോഷർ തോന്നുന്നുണ്ട്, യെസ് ഫെറോ റോഷർ ആണ്ടോ. എനിക്ക് ഡയറി മിൽക്ക് സിൽക്ക് അടയ കിട്ടിയത് എനിക്ക് ആ ലൈറ്റിന്റെ ആ വെളിച്ചത്തിൽ ഫെറോ എന്ന് കണ്ട് അതാ പറഞ്ഞത്. എനിക്ക് കിട്ടിയത് ഫെറോ റോഷർ ആണ് കേട്ടോ. ഞാൻ ഇത് ഇനി ഓരോന്ന് എങ്ങനെയാ വെക്കുന്നത്. കുറച്ച് ഫെറോ റോഷർ പോയിരിക്കുന്നു ഇവിടെ ഉള്ളതാണ് ഓൾറെഡി. എനിക്ക് സിൽക്ക് ആണ് കിട്ടിയത്, അപ്പൊ സിൽക്ക് നമുക്ക് പൊളിച്ചിട്ട് ഓരോന്ന് ഇരുന്ന് വെച്ചു. എനിക്ക് നല്ല കളർഫുൾ ആയിട്ട് സ്കിറ്റിൽസ് ആണ് കേട്ടോ കിട്ടിയത്, ഞാൻ പൊളിച്ചു നോക്കട്ടെ എങ്ങനെയാ വെക്കേണ്ടത്, എനിക്ക് ഐഡിയ ഒന്നുമില്ല. എനിക്ക് കളർഫുൾ ആയിട്ട് സ്കിറ്റിൽസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫെറോ റോഷർ ഇതാ കവർ പൊളിക്കാതെ അങ്ങനെ വെക്കാണ് കേട്ടോ. ആ ഒരു റിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിട്ട്, ആ ഒരു ഗോൾഡൻ കളർ റിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിട്ട് നല്ല വിഷമുണ്ട്. അപ്പൊ എനിക്ക് സ്കിറ്റിൽസ് ആണ് കിട്ടിയതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കളർ കോംബോ ഓക്കെ ആവുന്ന തോന്നുന്ന കളേഴ്സ് ഞാൻ ഇത് എവിടെ എങ്ങനെയായിട്ട് ഇങ്ങനെ വെച്ചുകൊടുക്കാം കേട്ടോ. ഈ ഡിസൈൻസ് ഒക്കെ ഞാൻ നേരത്തെ ചെയ്തതാണ്, അപ്പൊ അതിന്റെ എൻഡിൽ നമുക്ക് ഇങ്ങനെ വെച്ചുകൊടുക്കാം. ഞാനിത് ഡയറി മിൽക്ക് സിൽക്ക് അലക്കുമ്പോൾ കേടില്ലാതെ ഈ ബാക്കിൽ ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്, എന്റെ ഭംഗിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ ഞാൻ അതുപോലെ തന്നെ ബാക്കിലാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇനി കണ്ടുകഴിഞ്ഞാലും കുഴപ്പമില്ലാത്ത ലെവലിന് നല്ല റിച്ച് ലുക്കായിട്ട് കാണാൻ വേണ്ടി കിട്ടുന്നെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ വെച്ചെടുക്കാം. ഞാനിത് സ്കിറ്റിൽസ് ഈ ബാക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കുഴപ്പമില്ലാത്തൊരു കളർ, മറ്റു കളർഫുൾ ആയി കിട്ടിയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു. ഞാൻ രണ്ട് ഡയറി മിൽക്ക് സിൽക്ക് അവിടെ സ്റ്റാൻഡ് പോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കുക്കീസിന്റെ റൗണ്ട് ആണ്. അതിൽ യൂണിബിക് ഉണ്ട്, ഡാർക്ക് ഫാൻസിന്റെ, പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അതിലേക്ക് ഡാർക്ക് ഫാൻസ് എനിക്ക് ഏതാ വേണ്ടത് തന്നെ ഐഡിയ ഇല്ല. എനിക്ക് ഐഡിയ ഇല്ല. ഞാൻ അടുത്ത റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ടിൽ ഏതൊക്കെ ലോട്ട് ആദ്യമൊക്കെ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിത് എടുത്ത് ഡാർക്ക് ഫാൻസ് ആണ്. എന്റെ ഹൈഡ് ആൻഡ് സീക്ക് ആണ് കേട്ടോ. എനിക്ക് ഡാർക്ക് ഫാൻസ് ആട്ടോ കിട്ടിയത്. ഇനി യൂണിബിക്ക് കിട്ടിയത് ഇതാ സ്ട്രോബെറി ഹൈഡ് ആൻഡ് സീക്ക് ആണ് കേട്ടോ. കണ്ടോ ഇത് ഇങ്ങനെയാണ് ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ പിങ്ക്, കുഞ്ഞു പിങ്ക് കളറിലുള്ള ചോക്ലേറ്റ് ഉണ്ട്. ഇതിപ്പോ എവിടെ വെക്കണം എന്ന് എനിക്കൊരു ധാരണയില്ല. ഇനി യൂണിബിക്ക് ഇതിന്റെ ഉള്ളിൽ വേറൊരു പാക്കറ്റാണ്, ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഹായ്, കാണാൻ നല്ല രസമുണ്ട്, നല്ല കുക്കീസ് തന്നെയാണ്. പക്ഷെ ഇതിലേക്ക് എങ്ങനെ വെക്കും എന്നുള്ളത് എനിക്ക് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. നല്ല അടിപൊളി കുക്കീസ് കേട്ടോ. നല്ല ഡാർക്ക് കളർ ആയിട്ടോ, ബ്ലാക്ക് കളർ ആയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ടോ, കുഞ്ഞു കുക്കീസ് ആയതുകൊണ്ട് കൊണ്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാണാൻ ഞാനെന്റെ ഈ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാണ് കേട്ടോ. യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്കും ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ അതിന്റെ ഭംഗി പോവും. എന്നാലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്ക് സൈഡിലാണ് വെച്ചത് കേട്ടോ. ഞാനിത് ഈ ചെവിന്റെ ബാക്കിലായിട്ട് ഡാർക്ക് ഫാൻസി ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. കുഞ്ഞു വേറെ ചെവി പോലെ, വേറെ കുഞ്ഞു ചെവി പോലെ നമ്മുടെ രണ്ട് സൈഡിലും വെച്ചെടുക്കാൻ പോകാം. ഷേപ്പ് റെഡി. ഓ, ഇപ്പൊ നല്ല രസല്ലേ. രണ്ട് കുഞ്ഞു ചെവി പോലെ ഞാൻ രണ്ട് സൈഡിലും വെച്ചെടുത്തിട്ടുണ്ട്, അത്ര ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ യൂണിബിക്ക് ഇവിടെയും ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വെക്കുന്നുള്ളൂ. ഞാൻ എനിക്ക് കിട്ടിയ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ആ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഞാൻ ചുറ്റി ഇതുപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് രണ്ട് ഡാർക്ക് ഫാൻസി ഈ ചെവിന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു ചെവി പോലെ വേറെ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടത്. അപ്പൊ ഇനി നമ്മൾ അടുത്ത റൗണ്ടിലേ പോയി. അടുത്ത റൗണ്ടിൽ നമുക്ക് സ്പ്രിങ്കിൾസ് തന്നെയാണ് ഉള്ളത്. അതിലെ ഒരു വയലറ്റ് കളർ സ്പ്രിങ്കിൾസ് ഉണ്ട്, നല്ല ഭംഗിയുടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു ഗോൾഡൻ കളറിലുണ്ട്, പിന്നെ നല്ല കളർഫുൾ ആയിട്ട് ഹാർട്ട് ഷേപ്പിലുണ്ട്. അപ്പൊ ആർക്കൊക്കെയാണ് അത് കിട്ടാൻ നോക്കാൻ ഗോൾഡൻ മതി കേട്ടോ. അത് ഈ ഹോണായിട്ട് നല്ല മാച്ച് ചെയ്ത് പോകുന്നത്. എനിക്ക് ഏതാ വേണ്ടെന്നൊരു ഐഡിയ ഇല്ല. എനിക്ക് വയലറ്റ് അല്ലെങ്കിൽ ആ റെയിൻബോയോ വേണമെന്നുണ്ട്. ഈ ലോട്ടറി ഇനിയിപ്പോ ഏതാ കിട്ടാന്ന് നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത നമുക്ക് സ്പ്രിങ്കിൾസിലുള്ള ലോട്ടറി കേട്ടോ. ഷാമിക്ക് ഗോൾഡൻ വേണമെന്നാണ്, എനിക്കും ഗോൾഡൻ കിട്ടിയാൽ കൊള്ളാന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് റെയിൻബോ കിട്ടിയ കൊള്ളാം. ടേബിളൊക്കെ അടിച്ച് പൊളിക്കും. എനിക്ക് വയലറ്റ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അതിലേക്ക് വയലറ്റ്
എനിക്ക് നല്ല അടിപൊളി വയലറ്റ് കളർ സ്പ്രിങ്കിൾസ് ആണ് കിട്ടിയത്. നല്ല ഗോൾഡൻ കളർ സ്പ്രിങ്കിൾസ് ആണ്, നല്ല തിളങ്ങുന്നുണ്ട്. എനിക്ക് റെയിൻബോ കളറാണ്, നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഈ സ്പ്രിങ്കിൾസ് കിട്ടിയത്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഞാനിതേ ഇതിവിടെ യൂണിക്കോണിന്റെ ഇയറിന്റെ അടുത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിത് ഈ യൂണിക്കോണിന്റെ ഇയറിന്റെ മേലഭാഗത്ത് ഈ കുറച്ചിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. അതിനൊരു കുഞ്ഞൊരു കളർ കിട്ടുന്ന പോലെ ഞാൻ നേരത്തെ ഇവിടെ കൊടുത്ത ഡിസൈനിന്റെ ഇടയിലിടയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാണ് കേട്ടോ ചെയ്ത്. നല്ല ഭംഗി ഉണ്ടാവും അങ്ങനെ വെച്ച്. ഞാനിത് ഇയറിന്റെ അടുത്ത് മാത്രം വെക്കണം നീ എന്ന് വിചാരിച്ച, പക്ഷെ ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാൻ പോകട്ടെ. എനിക്ക് ഇതിന്റെ ഭംഗി കൊണ്ട് മുഴുവൻ ഇട്ടെടുക്കാൻ തോന്നുന്നു. ഞാനിത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹാർട്സ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കുകയാണ്. അതാ യൂണിക്കോണിന്റെ ചെവിന്റെ അവിടെ വയലറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇവിടെ മൂന്ന് സ്ഥലത്തും സ്പ്രിങ്കിൾസ് ഇട്ടിട്ടുണ്ട്. ഇനി നേരത്തെ വെച്ച ഷുഗർ ബോൾസിന്റെ മേലെ കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ ഗോൾഡൻ സ്പ്രിങ്കിൾസ് വെച്ചിട്ട് മൊത്തത്തിൽ ഇവിടെ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ വിപ്പിംഗ് ക്രീമിന്റെ മുകളിലും കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇതാ ഈ സിൽവറിന്റെ സൈഡിൽ മൊത്തം ഞാൻ ആ വയലറ്റ് വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കണ്ണിന്റെ സൈഡിലും കുറച്ച് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ നല്ല കളർ കോംബോ ആയി. ബാക്കിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടുപോലെ കഴിഞ്ഞപ്പോ ഞങ്ങൾ യൂണിക്കോൺ കേക്കിന്റെ രൂപതാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് സ്പ്രിങ്കിൾസ് ഒക്കെ അവിടെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡെക്കറേഷൻസ് ഒക്കെ ഈ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിത് ഈ മൊത്തം സ്പ്രിങ്കിൾസ് ആണ് മൂടി ഇരിക്കുകയാണ് കേട്ടോ ഇവിടെ മുകളിൽ മൊത്തം. പിന്നെ ഇതേ നേരത്തെ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ രണ്ട് കൊമ്പ് എടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡയമണ്ട് സിൽക്ക് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇതാ ഞാൻ വയലറ്റ് ആ സ്പ്രിങ്കിൾസ് വെച്ചിട്ട് ഈ ചെറിയ ചെറിയ പണികളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേ പോവാം. അടുത്ത റൗണ്ട് വേഫേഴ്സിന്റെ ആണ്. ഒരു കാരമൽ വേഫർ ഉണ്ട്, നമുക്ക് സ്ട്രോബെറി വേഫർ ഉണ്ട്, ചോക്ലേറ്റ് വേഫറും ഉണ്ട്. അപ്പൊ നമുക്ക് ലോട്ടറി ഇതൊക്കെ കിട്ടാൻ നോക്കാം. അപ്പൊ നമുക്ക് ഇനി വേഫേഴ്സിന്റെ ലോട്ടറിടാം. എനിക്ക് ആ റോള് മതി. എനിക്ക് റോളൊക്കെ മതിയായിരുന്നു. ഇനി രണ്ട് റോളും ഒരു ഇതും ആട്ടോ. ചോക്ലേറ്റ് വേഫേഴ്സ് ആട്ടോ എനിക്ക് കിട്ടിയത്. എനിക്ക് സ്ട്രോബെറി കിട്ടിയത്, പക്ഷെ ആ കളർ വൈസ് എനിക്ക് ഓക്കെയാണ്. പക്ഷെ അതിന്റെ ആ ഒരു പൊട്ടിച്ചിടും, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഞാനിത് ഈ ചോക്ലേറ്റ് വേഫർ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഈ ഹോണ്ട ബാക്കിലായിട്ട്. എനിക്കിത് ഗോൾഡൻ കവറിലൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗി ഉണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിട്ട്. നല്ല രസമുണ്ട്. ഇന്റത് ഇതാ ഒരു പിങ്ക് കളർ അല്ല കേട്ടോ, അത് ശരിക്ക് ഒരു ചെറിയൊരു പിങ്ക് കളർ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് പൊടിച്ചിട്ട് വെച്ചു കൊടുക്കാം. ഞാനിതേ ഹോണ്ട ബാക്കിൽ രണ്ടും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി കാണാന്. നല്ല രസം. അതിന്റെ ആ സ്പൈറൽ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതെ വേഫേഴ്സ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലും ഒന്ന് വെക്കണല്ലോ എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ശരിക്ക് ഭംഗി തന്നെ പോകും. അപ്പൊ ഞാൻ എനിക്ക് കിട്ടിയ വേഫേഴ്സ് എടുത്തിട്ട് ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫ്രണ്ടിലേക്കൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് അതിന്റെ ഭംഗി കുറയൂട്ടോ. ഞാൻ സ്പ്രിങ്കിൾസ് ഇതേപോലെ കുത്തി വെച്ചപ്പോ ഇവരെന്നെ കളിയാക്കി. ഞാൻ എന്റെ വേഫർ ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. കൂടുതൽ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ചിലപ്പോ അതിന്റെ ഭംഗി പോകും. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ വരുന്നത് ടോപ്പർ ആണ്, കേക്ക് ടോപ്പർ ആണ്. അതിലൊരു ബ്ലൂ കളർ ഫ്ലവർ വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്ക് സ്റ്റാർ വരുന്നുണ്ട്, പിന്നെ നല്ല കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട്. എനിക്ക് അതിന് ശരിക്കും വേണ്ടത് ആ ബ്ലൂവും യെല്ലോയും കൂടി ഉള്ളതാണ് കേട്ടോ. കാരണം എന്റെ കളർ കോമ്പിനേഷൻ മാച്ച് ആയിട്ടുള്ളത് അതാണ്. എനിക്ക് വേണ്ടത് ആ ഫ്ലവേഴ്സ് ആട്ടോ, കുഞ്ഞു ഫ്ലവേഴ്സ്. എനിക്ക് ആ പിങ്കിൽ ഏത് കിട്ടിയാലും നല്ല ഭംഗി ഉണ്ടാവും. ആ ഫ്ലവേഴ്സിനോട് കൂടുതൽ താല്പര്യം. അപ്പൊ ഓരോരുത്തർ ഇനി ഓരോന്നും ഏതൊക്കെ കിട്ടാന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ആ പിങ്ക് ഫ്ലവർ ടോപ്പർ കിട്ടി. അപ്പൊ എനിക്ക് വേണ്ട അതേ ബ്ലൂ ഫ്ലവർ ആട്ടോ എനിക്ക് കിട്ടിയത്. നല്ല യെല്ലോയും ബ്ലൂവും കൂടി കോമ്പിനേഷനിൽ വെക്കേണ്ടത് ഞാൻ ആലോചിക്കട്ടെ. ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല പിങ്ക് ഫ്ലവേഴ്സ് ആട്ടോ കിട്ടിയത്. നല്ല ഭംഗിയിലാണത്. എനിക്കിത് ഈ ഒരു ഒറ്റ കേക്ക് ടോപ്പർ സ്റ്റാർ ഷേപ്പിലുള്ള കിട്ടിയത് നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പർപ്പിൾ കളറും ഈ പിങ്ക് കളറും കൂടെ നല്ല ഭംഗിയിലെ ഒരു കോമ്പിനേഷൻ ആവുന്നതാണ് കേട്ടോ. ഇതിനി നല്ല കറക്റ്റ് സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ കേക്ക് മൊത്തം വളായി പോകും. ഞാനിതാ ഈ യൂണിക്കോണിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഇരുന്നാ മതി. ഞാനിതേ ഒരു ഫ്ലവർ ഇതേ യൂണിക്കോണിന്റെ ഹോണ്ടെ മുകളിൽ വെച്ചെടുത്തിട്ടുണ്ട്. നോക്ക് രസല്ലേ, ക്യൂട്ട് ആയിട്ടുണ്ട്. ഞാനത് എങ്ങനെയാണ് സ്റ്റാർ വെച്ചത്? എനിക്ക് തോന്നുന്നത് നല്ല ഭംഗി ഉണ്ട്. ഞാനിത് ലാസ്റ്റ് ഫ്ലവർ ഇവിടെ വെച്ചെടുക്കുന്നുണ്ട്. ഞാൻ മൊത്തം ഫ്ലവർ ഇവിടെ സൈഡിലായിട്ടാണ് വെച്ചെടുത്തത്. പിന്നെ ഇവിടെ ഒറ്റ ഒന്ന് ഈ ഹോണ്ട മുകളിലും വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടത്. ഇന്റത് ഞാൻ എനിക്ക് കിട്ടിയ ആ 4-5 ഫ്ലവേഴ്സ് ഇതുപോലാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഈ കളറിന് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പൊ തോന്നുന്ന വെച്ചാൽ ഇതിന് വേറൊരു കളർ കിട്ടിയിരുന്നെ കുറച്ചും കൂടെ ഭംഗിയായ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് കേക്ക് ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫൈനൽ ഡെക്കറേഷനും കൂടെ ചെയ്യാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം.
വേണ്ടിയിട്ട് മൂന്ന് ടൈപ്പ് കളേഴ്സിൽ നല്ല ഭംഗിയുള്ള ഡെക്കറേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മൂന്ന് ഡെക്കറേഷൻസിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായാലും കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിന്റെ കേക്ക് ഒരു പർപ്പിൾ ഓറഞ്ച് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പിങ്കും ഗ്രീനും പിന്നെ ഗോൾഡൻ തീമിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ യെല്ലോയും ബ്ലൂവും തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാന്നുള്ള മറക്കാതെ താഴെ കമന്റ് ബോക്സിൽ പറയാ. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. ആ യൂണിക്കോണിന്റെ ഭംഗി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്ക് സൈഡ് നിന്നാട്ടോ കട്ട് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉള്ള കേക്കാട്ടോ. വാനില ഫ്ലേവറിലുള്ള കേക്കാണ്. എല്ലാവരും ഒരേ ഫ്ലേവറാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്നു വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ നേരിട്ട് കമന്റ് ബോക്സിൽ പറയാം. മറ്റൊരു അടിപൊളി വീഡിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് വരും. അതുപോലെ ശ്രീലക്ഷ്മി, ദിസ് ഇസ് ഷാമിയ, ദിസ് ഇസ് സഞ്ജിത, സൈനിങ് ഓഫ്.